സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി സുപ്രഭാത വന്ദനം. അതുപോലെ സുപ്രഭാത നിർദ്ദേശം, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്കുള്ള പ്രയാണം, ആ പ്രയാണത്തിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ ജീവിതം ഓരോ ദിവസവും നമുക്ക് പുതുമ നിറഞ്ഞതാക്കാൻ സാധിക്കും. നമുക്ക് നാമേ പണിപത് നാഗം, നരകവും അതുപോലെ. ഏത് ചെറിയ കാര്യവും ഏത് ചെറിയ സംഭാഷണവും ഏത് ഭക്ഷണവും അല്ലെങ്കിൽ നമ്മളുടെ ഡൈനിങ് ടേബിളും നമ്മളുടെ ബെഡ്റൂമും നമ്മളുടെ ഡ്രോയിങ് റൂമും നമ്മളുടെ വീടിൻ്റെ മുറ്റവും എല്ലാം നമുക്ക് സന്തോഷത്തിൻ്റെ ചെറിയ ചെറിയ കണികകൾ, സന്തോഷത്തിൻ്റെ പൂക്കുറ്റി, സന്തോഷത്തിൻ്റെ മേശപ്പൂവ്, സന്തോഷത്തിൻ്റെ മത്താപ്പ് ആക്കി മാറ്റാൻ സാധിക്കും ശ്രമിക്കുകയാണെങ്കിൽ. അങ്ങനെ ഒരു സുപ്രഭാത നിർദ്ദേശമാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും, 100 ശതമാനവും പ്രയോജനപ്പെടും. അതുമാത്രമല്ല, ഒരിക്കൽ നമ്മൾ കണ്ട് പ്രയോജനപ്പെടുത്തലല്ല, എല്ലാ ദിവസവും വേണമെങ്കിൽ എല്ലാ ദിവസവും കാണാം. അതിൻ്റെ അനുഭൂതികളെടുത്ത് നമ്മളുടെ ജീവിതത്തെ നമുക്ക് സ്വർഗമാക്കി മാറ്റാം. അതാണ് വൈകുന്നേരം 7 മണിക്കോ 8 മണിക്കോ ആണ്, 8 മണിക്ക് ആരംഭിക്കുന്ന ഈ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ. അതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് ഒരു പാരഗ്രാഫ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയാണ് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് എന്ന് 4-5 സംഗീത ജഡ്ജിമാർ നമുക്ക് കാണിച്ചു തരികയാണ്. സംഗീതമണ്ഡപത്തിലെ, സംഗീതമണ്ഡലത്തിലെ, സംഗീത ആ ശൃംഖലയിൽ ആ കുട്ടികളുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ശരിക്കും സംഗീത മണ്ഡലത്തിലെ അതിഗായകന്മാരായ, ശാന്തരായ, വളരെ ധന്യരായ, നല്ല കഴിവ് തെളിയിച്ച്, അഹങ്കാരമില്ലാത്ത, അഭിമാനമുള്ള, ദൈവാനുഗ്രഹമെന്ന് നിരന്തരം പറയാൻ കഴിവുള്ള, നന്മയുടെ പ്രതീകമായിട്ടുള്ള ജഡ്ജിമാർ, സംഗീത ജഡ്ജിമാർ, അവർ ആ വിദ്യാർത്ഥികളെ, സംഗീത വിദ്യാർത്ഥികളെ, കോമ്പറ്റീഷന് വന്നിരിക്കുന്നവരെ, സംഗീതത്തിൽ ബന്ധം വലുതായിട്ടില്ലാത്ത ഇന്നസെൻ്റ് ഉൾപ്പെടെ എങ്ങനെയാണ് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നത്, അവരെ അഭിനന്ദിക്കുന്നത്, അവരെ അനുഗ്രഹിക്കുന്നത്, കുറവുകളുണ്ടെങ്കിൽ ആശ്വസിപ്പിക്കുന്നത്, അവരുടെ ശരികളും തെറ്റുകളും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഈ 37 ചാനലുകളുള്ളതിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്. പക്ഷെ ഇന്നത്തെ സുപ്രഭാത നിർദ്ദേശത്തിൽ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളത് എപ്പോഴും ഒന്നും കാണണമെന്നില്ല. പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിൽ കൊറോണയുടെ താണ്ഡവം, മഴയുടെ താണ്ഡവം, കൊടുങ്കാറ്റിൻ്റെ താണ്ഡവം, മറ്റ് ബ്ലാക്ക് ഫംഗസ്, യെല്ലോ ഫംഗസിൻ്റെ താണ്ഡവം എല്ലാം, പിന്നെ ലോക്ക്ഡൗൺ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലെ കുറേ ദുഃഖങ്ങളും കുറേ ടെൻഷനുകളും മാറ്റാൻ, പ്രത്യക്ഷമായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ 1-1.5 മണിക്കൂറുള്ള പരിപാടിയിൽ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നതിനനുസരിച്ച് ചെയ്താൽ മതി. പക്ഷേ നമ്മുടെ മക്കളെ, നമ്മുടെ കൊച്ചുമക്കളെ, നമ്മുടെ സുഹൃത്തുക്കളുടെ മക്കളെ, നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളെ, അത് ഏത് പ്രായക്കാരും ആവട്ടെ, എത്ര ഭംഗിയായിട്ടാണ്
അതികായകന്മാരായ സംഗീതജ്ഞന്മാര് വളരെ വളരെ പ്ലസൻ്റായ മുഖഭാവത്തോടുകൂടി വാക്കുകൾ ഉപയോഗിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്, അനുഗ്രഹിക്കുന്നത്, അവരെ ഉയർത്തുന്നത്, വളർത്തുന്നത്, ഉണർത്തുന്നത്, ആശ്വസിപ്പിക്കുന്നത്, ഈ വാക്കുകളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന്, അത് കേട്ടുകഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ കുട്ടികളോടുള്ള, കൊച്ചുകുട്ടികളോടുള്ള, നമ്മുടെ മക്കളോട്, അതുപോലെ തന്നെ കുഞ്ഞുമക്കളോട്, മക്കളുടെ മക്കളോടൊക്കെയുള്ള നമ്മളുടെ സംഭാഷണ ശൈലിയും സംഭാഷണ രീതിയും പെരുമാറ്റവും എല്ലാം വലിയ വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. ഇത് ഇന്നത്തെ സുപ്രഭാത സന്ദേശമായിട്ട് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.